20 വാട്ടിൻ്റെ LED ട്യൂബാണ്. ഇപ്പോൾ ഓൾറെഡി നമ്മളിത് ഭിത്തിയിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടോ, പിടിച്ചാലൊന്നും ഇളകത്തില്ല. അതുപോലെ ഇതിൻ്റെ കൂടെ കിട്ടിയ ക്ലാമ്പും ഒന്നും തന്നെ യൂസ് ചെയ്യാതെ, അതുപോലെ ഡ്രില്ലിംഗ് മെഷീൻ ഒന്നും തന്നെ യൂസ് ചെയ്യാതാണ് നമ്മളിത് ഭിത്തിയിൽ സെറ്റ് ചെയ്തേക്കുന്നത്. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ഫൈബ്രോസ് എന്ന് പറയുന്ന കമ്പനിയുടെ 20 വാട്ടിൻ്റെ ഒരു LED ട്യൂബാണ്. അപ്പോൾ ആ പാക്കറ്റ് പൊട്ടിച്ചിട്ട് നമുക്ക് അതിൻ്റെ കൂടെ കിട്ടുന്ന ക്ലാമ്പും കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ വരുന്നത് 2 ക്ലാമ്പാണ്. 2 ക്ലാമ്പും അതുപോലെ 2 സ്ക്രൂ ഉണ്ടാവും, അതുപോലെ 2 ഫിഷർ ഉണ്ടാവും. ഈ ഫിഷർ നമ്മൾ ഭിത്തിയിൽ ഹോൾ ചെയ്തിട്ട് ഈ ഫിഷർ അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റി വെച്ചതിന് ശേഷമാണ് ഈ ഒരു ക്ലാമ്പിനെ ഭിത്തിയിലേക്ക് സെറ്റ് ചെയ്തിട്ടാണ് ഈ ട്യൂബ് നമ്മൾ ഉറപ്പിക്കുന്നത്. സാധാരണയായിട്ട് നമ്മൾ അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ രീതിയിൽ ചെയ്യണമെങ്കിൽ നമ്മുടെ കയ്യിൽ ഉറപ്പായിട്ടും ഒരു ഡ്രില്ലിംഗ് മെഷീൻ ഉണ്ടാവണം, അതുപോലെ ഒരു 6 mm ഒരു ബിറ്റും ഉണ്ടാവണം. എങ്കിൽ മാത്രമേ നമുക്ക് ആ രീതിയിൽ ഇതിനെ ഭിത്തിയിൽ സെറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. അതായത് ക്ലാമ്പ് ഉപയോഗിച്ചിട്ട് ഭിത്തിയിൽ ഇതിനെ ഉറപ്പിക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇലക്ട്രീഷ്യന്മാരല്ലാതെ പൊതുവേ പലരുടെയും കയ്യിൽ ഡ്രില്ലിംഗ് മെഷീൻ ഒന്നും കാണാൻ സാധ്യതയില്ല. അപ്പോൾ അങ്ങനെയുള്ളവർക്കും വളരെ സിമ്പിളായിട്ട് തന്നെ സ്വന്തമായിട്ട് തന്നെ ഈ ഒരു ട്യൂബ് വളരെ ഈസി ആയിട്ട് തന്നെ ഭിത്തിയിൽ സെറ്റ് ചെയ്യാൻ സാധിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്യണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാൻ വേണം. അപ്പോൾ ഇതൊരു സ്പിരിറ്റ് ലെവലാണ്. അപ്പോൾ ഇതും പലരുടെയും കയ്യിൽ കാണാൻ വഴിയില്ല. അപ്പോൾ ഇതില്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇത് സെറ്റ് ചെയ്യാം. അപ്പോൾ ഇത് എൻ്റെ കയ്യിൽ ഉണ്ടായതുകൊണ്ട് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നേ ഉള്ളൂ. അപ്പോൾ ഇത് വാങ്ങണമെങ്കിൽ ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇത്രയും ഉപകരണങ്ങളുടെ ഒരു പ്ലെയർ ഉണ്ട്, അതുപോലെ ഒരു ടെസ്റ്റർ ഉണ്ട്, ഒരു സ്പിരിറ്റ് ലെവലുണ്ട്, അതുപോലെ ഒരു ടേപ്പുണ്ട്, ഒരു ട്യൂബ് സെറ്റ് ഉണ്ട്. ഇപ്പോൾ ഇത്രയും ഉപകരണങ്ങൾ മാത്രം മതി നമുക്ക് ഈ ഒരു ട്യൂബിനെ നമുക്ക് ഭിത്തിയിലേക്ക് സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ടും കാണാൻ ശ്രമിക്കണം. നമുക്ക് ഈ ഒരു ഭാഗത്താണ്, ഈ ഒരു സീലിംഗ് റോസിൻ്റെ അടിയിലായിട്ടാണ് നമുക്ക് ഈ ഒരു ട്യൂബിനെ സെറ്റ് ചെയ്യാനുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഈ ഒരു സീലിംഗ് റോസ് ആണ്, ആ റൗണ്ട് ഷേപ്പിലിരിക്കുന്നതിന് സീലിംഗ് റോസ് എന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇലക്ട്രീഷ്യന്മാർക്ക് ഇത് പൊതുവേ അറിയാവുന്നതായിരിക്കും. അപ്പോൾ അറിഞ്ഞൂടാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത്ര ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. അപ്പോൾ ഈ ഒരു സീലിംഗ് റോസിൻ്റെ ആ ഒരു റൗണ്ട് ഷേപ്പിലിരിക്കുന്ന സീലിംഗ് റോസിൻ്റെ അടിയിലോ അല്ലെങ്കിൽ മുകൾ ഭാഗത്തോ ആയിട്ട് നമുക്കിത് ഈ ഒരു ട്യൂബിനെ നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ ആ ഒരു സ്പിരിറ്റ് ലെവൽ ഉപയോഗിക്കുകയാണെങ്കിൽ നമുക്കിത് കറക്റ്റ് ലെവലിലാണോ ഇരിക്കുന്നതെന്ന് നമുക്ക് അറിയാൻ സാധിക്കും. അപ്പോൾ ഇതിൻ്റെ ഇതുപോലെ ഇങ്ങനെ ചരിഞ്ഞിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ മണ്ടയിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സ്പിരിറ്റ് ലെവലിൽ നമുക്കത് അറിയാൻ സാധിക്കും. അപ്പോൾ ഇത് വെച്ചിട്ട് നമുക്ക് ഇതുപോലെ കറക്റ്റ് ലെവലിൽ നമുക്ക് ഈ ഒരു ട്യൂബിനെ ഇവിടെ സെറ്റ് ചെയ്യാൻ സാധിക്കും, സ്പിരിറ്റ് ലെവലുണ്ടെങ്കിൽ. ഇനി നിങ്ങളുടെ കൈവശം സ്പിരിറ്റ് ലെവലോ അങ്ങനെ ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ താഴെ നിന്ന് ഒരാൾ നമുക്കൊന്ന് നോക്കി കറക്റ്റ് ലെവലാണോ എന്നൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞു തന്നാലും മതിയാവും. ഒരു നോട്ടത്തിലുള്ള ഒരു ലെവൽ മതിയാവും. അപ്പോൾ ഡ്രില്ലിംഗ് മെഷീൻ ഇല്ലാതെ ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നതാണ് ഞാനിവിടെ കാണിക്കുന്നത്. അതുപോലെ തന്നെ ഡ്രില്ലിംഗ് മെഷീൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ക്ലാമ്പ് ഉപയോഗിച്ച് സെറ്റ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് ജസ്റ്റ് ഒന്ന് ആദ്യം തന്നെ ഒന്ന് പറയാം. അതിനുശേഷം നമുക്ക് ഡ്രില്ലിംഗ് മെഷീൻ ഇല്ലാതെ എങ്ങനെ സെറ്റ് ചെയ്യാമെന്നും പറയാം. അപ്പോൾ ഈ ക്ലാമ്പ് ഈ രീതിയിലാണ് ഇതിൽ ക്ലിപ്പ് ചെയ്തിടുന്നത്. അപ്പോൾ ഈ ട്യൂബിൻ്റെ ബാക്ക് സൈഡിലായിട്ട് ഈ രീതിയിൽ നമുക്കിത് ക്ലിപ്പ് ചെയ്തിടാൻ സാധിക്കും. അതിനുശേഷം നമുക്ക് ആ ഒരു ട്യൂബിൻ്റെ എൻഡിലേക്ക് ഒരു സൈഡിൽ നിന്നും ഒരു 6 ഇഞ്ച് ഇങ്ങോട്ട് മാറ്റി, 6 ഇഞ്ചോ 5 ഇഞ്ചോ മാറ്റി ആ ഒരു ക്ലിപ്പിനെ ഇട്ടതിന് ശേഷം നമ്മൾ 2 സൈഡിലും അതുപോലെ ക്ലിപ്പ് ഇടണം. 2 സൈഡിലും ഇതുപോലെ 2 ക്ലിപ്പ് ഉണ്ടാകും. അതുപോലെ 2 സൈഡിലും ഇട്ടതിന് ശേഷം നമുക്ക് നേരത്തെ കണ്ടതുപോലെ ആ ഒരു സ്പിരിറ്റ് ലെവൽ ഉപയോഗിച്ച് ഒന്ന് ലെവൽ ചെയ്ത് വെച്ചതിന് ശേഷം ഈ 2 ക്ലാമ്പിൻ്റെ അടിയിൽ ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്യണം. ക്ലാമ്പിൻ്റെ അടിയിൽ ജസ്റ്റ് എന്തെങ്കിലും ഒരു പേനയോ കാര്യങ്ങളോ വെച്ച് ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം ഒരു ഹോൾ ഇടണം. 6 mm ബിറ്റ് ഇട്ടിട്ട് ഒരു ഹോൾ ഇട്ടതിന്, ഡ്രില്ലിംഗ് മെഷീൻ ഉപയോഗിച്ചൊരു ഹോൾ ഇട്ടതിന് ശേഷം നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ഫിഷർ അതിലേക്ക് വെച്ചതിന് ശേഷം നമുക്ക് അതിൻ്റെ കൂടെ കിട്ടിയ ആ ഒരു സ്ക്രൂ ഉപയോഗിച്ചിട്ട് നമുക്കത് ടൈറ്റ് ചെയ്യാം. ടെസ്റ്റർ ഉപയോഗിച്ചിട്ട് ടൈറ്റ് ചെയ്ത് ആ ഒരു ക്ലാമ്പിനെ ഭിത്തിയിൽ പിടിപ്പിച്ചതിന് ശേഷം ഈ ഒരു ട്യൂബിനെ എടുത്ത് ക്ലിപ്പ് ചെയ്ത് അങ്ങ് ഇട്ടാൽ മതിയാവും. അപ്പോൾ ആ രീതിയിലാണ് ഡ്രില്ലിംഗ് മെഷീൻ ഉപയോഗിച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഡ്രില്ലിംഗ് മെഷീൻ്റെ ആവശ്യമില്ലാതെ ഈ ഒരു ടേപ്പ് ഉപയോഗിച്ചിട്ട് വളരെ ഈസി ആയിട്ട് തന്നെ ആർക്കും തന്നെ ചെയ്യാൻ പറ്റുന്നൊരു രീതിയിൽ നമുക്കിതിനെ സെറ്റ് ചെയ്യാം. ഡ്രില്ലിംഗ് മെഷീനൊന്നും ആവശ്യമില്ല. അതുപോലെ ഇതിൻ്റെ കൂടെ കിട്ടുന്ന ക്ലാമ്പോ കാര്യങ്ങളോ ഒന്നും നമുക്ക് ആവശ്യമില്ല. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കിത് സെറ്റ് ചെയ്യാം. അപ്പോൾ ഈ ഒരു ടേപ്പ് എന്ന് പറയുന്നത്, എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു ടേപ്പ് എന്ന് പറയുന്നത് ഡബിൾ സൈഡ് ടേപ്പ് എന്നാണ് ഇതിന് പറയുന്ന പേര്. ഇത് കടയിൽ നമുക്ക് ഫാൻസി കടയിലോ അതുപോലെ ഇലക്ട്രിക്കലിൻ്റെ സാധനങ്ങൾ കിട്ടുന്ന കടയിലെല്ലാം അവൈലബിൾ ആണ്. ഈ ഒരു ടേപ്പിന് 10 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ടേപ്പിൻ്റെ 2 സൈഡിലും പശയുണ്ടാവും. ഇപ്പം ആ ഒരു ഒട്ടിച്ച സൈഡിലും അതുപോലെ ഇതിൻ്റെ മണ്ടയിൽ ആ ഒരു സ്റ്റിക്കർ ഇളക്കി കളഞ്ഞാൽ ആ ഒരു സൈഡിലും പശയുണ്ടാവും. അപ്പോൾ ഈ രീതിയിൽ ഈ ഒരു ടേപ്പിനെ നമുക്ക് ഇതിൻ്റെ സൈഡിലായിട്ട് ഇത്തരത്തിലൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. വളരെ ഈസിയാണ്. ഈ രീതിയിൽ സൈഡിലോട്ട് കുറച്ച് ഗ്യാപ്പ് കൊടുത്തതിന് ശേഷം ഈ രീതിയിലൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇതുപോലെ 2 സൈഡിലും നമുക്ക് ഒട്ടിച്ചെടുക്കണം. കണ്ടോ, ഇതിൻ്റെ മുകളിലൊരു സ്റ്റിക്കറുണ്ട്. ആ ഒരു സ്റ്റിക്കർ ഇളക്കി കളഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്ത് നല്ല പശയാണ്, നല്ല രീതിയിൽ ഒട്ടുന്ന പശയാണ്. അതുപോലെ തന്നെ ട്യൂബിൻ്റെ ഇങ്ങേ സൈഡിലും ഈ രീതിയിലൊന്ന് ഒട്ടിച്ചു കൊടുക്കുക. കുറച്ച് ഗ്യാപ്പ് വിട്ടതിന് ശേഷം ഈ രീതിയിലൊന്ന് ഒട്ടിച്ചു കൊടുക്കുക.
നല്ല നീളത്തിലൊന്നും ഒട്ടിക്കേണ്ട കാര്യമില്ല. കുറച്ച് ഇത്രയും തന്നെ കുറച്ച് ഒട്ടിച്ചാൽ മതിയാവും. നല്ല പശയാണ്. നല്ല രീതിയിൽ തന്നെ ഇത് ഭിത്തിയിൽ ഒട്ടും. അപ്പോൾ നമ്മൾ ട്യൂബിൻ്റെ 2 സൈഡിലും കുറച്ച് ഗ്യാപ്പ് വിട്ടതിന് ശേഷം ആ ഒരു ടേപ്പ് നമ്മൾ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. 2 സൈഡിലും കുറച്ച് ഗ്യാപ്പ് വിട്ടിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ നടുഭാഗത്ത് നമുക്ക് ഒട്ടിക്കണമെന്നില്ല. നിങ്ങൾക്ക് ഒട്ടിക്കണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒട്ടിച്ചു കൊടുക്കാം. ഇവിടെ ഇപ്പോൾ ഇത് ഒട്ടിക്കേണ്ട ഒരു ആവശ്യമില്ല. കാരണം നല്ല പശയാണ് ഇതിന്. അതുകൊണ്ട് ഇത് ഇളകി വീഴത്തോ ഒന്നും തന്നെ ഇല്ല. ഇപ്പോൾ നമ്മൾ സൈറ്റിൽ വർക്കിന് പോകുമ്പം ഡ്രില്ലിംഗ് മെഷീൻ കൊണ്ടുപോകാൻ മറന്നു പോയാലും നമുക്ക് ഈ രീതിയിൽ ഇത് സിമ്പിളായിട്ട് തന്നെ ഒട്ടിച്ചെടുക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ആ ഒരു സ്റ്റിക്കർ ഇളക്കി കളഞ്ഞതിന് ശേഷം നമ്മളൊരു ലെവൽ വെച്ചതിന് ശേഷം ഭിത്തിയിൽ ഒരു ലെവൽ വെച്ചതിന് ശേഷം മാത്രമേ ഒട്ടിക്കാവൂ. അല്ലെന്നുണ്ടെങ്കിൽ രണ്ടാമത് ഇളക്കി എടുക്കണമെങ്കിൽ പിന്നെ അത് കുത്തി ഇളക്കേണ്ടി വരും. അപ്പോൾ ഒന്ന് ലെവൽ ചെയ്തതിന് ശേഷം ഒരു സൈഡ് ആദ്യം ഒട്ടിക്കുക. ഒരു സൈഡ് ഒട്ടിച്ചതിന് ശേഷം ഇപ്പുറത്തെ സൈഡിൽ കൂടി ലെവൽ വെച്ച് നോക്കിയതിന് ശേഷം നമുക്ക് കറക്റ്റായിട്ട് തന്നെ ഇത് ഒട്ടിച്ചെടുക്കാൻ സാധിക്കും. കണ്ടോ, ജസ്റ്റ് ഒന്ന് ലെവൽ നോക്കുക. ലെവൽ നോക്കിയതിന് ശേഷം 2 സൈഡിലും കുറച്ചൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതിയാവും. ഞാനിവിടെ കറക്റ്റ് ലെവൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു സൈഡ് നമ്മൾ നല്ലതുപോലെ ഒട്ടിച്ചു കൊടുക്കുന്നുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ തന്നെ അത് ഒട്ടും. അതുപോലെ ഇപ്പുറത്തെ സൈഡിലും ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഏകദേശം ലെവൽ കറക്റ്റാക്കി വെച്ചിട്ട് വേണം ചെയ്യാൻ. ഇപ്പോൾ ലെവൽ ഇല്ലയെന്നുണ്ടെങ്കിൽ താഴെ നിന്ന് ഒരാൾ നോക്കി ലെവൽ പറഞ്ഞതിന് ശേഷം മാത്രം നമ്മളത് ഭിത്തിയിലേക്ക് ഒട്ടിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ ആ ഒരു ടെസ്റ്റർ വെച്ചിട്ട് അത് കുത്തി ഇളക്കേണ്ടി വരും. അതിനുശേഷം ഇതിന് കണക്ഷൻ കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് കൂടി പറയാം. പലർക്കും അറിയായിരിക്കും. അപ്പോൾ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനിത് പറയുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ സേഫ്റ്റി നോക്കണം. സ്വിച്ച് ഓൺ ആണോ, ഇതിലേക്കുള്ള സ്വിച്ച് ഓൺ ആണോ എന്ന് നോക്കണം. ടെസ്റ്റ് ചെയ്ത് നോക്കണം. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മെയിൻ സ്വിച്ച് തന്നെ ഓഫ് ചെയ്തതിന് ശേഷം, നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ മെയിൻ സ്വിച്ച് മൊത്തത്തിൽ ഓഫ് ചെയ്തതിന് ശേഷം നിങ്ങൾ ഇതിൻ്റെ കണക്ഷൻ കൊടുക്കുക. സേഫ്റ്റി ഫസ്റ്റ് എന്നാണല്ലോ. അപ്പോൾ അറിയാവുന്നവർക്കാണെങ്കിൽ അത് കുഴപ്പമില്ല. അറിഞ്ഞൂടാത്തവരാണ് ചെയ്യുന്നതെങ്കിൽ ഒന്നുകിൽ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യുക, അല്ലെന്നുണ്ടെങ്കിൽ അകത്ത് LCB ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഓഫ് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ കണക്ഷൻ കൊടുക്കുക. അതാകുമ്പോൾ നമുക്ക് ഒരു കാര്യം ഒന്നും തന്നെ പേടിക്കേണ്ടതില്ല. അതുപോലെ തന്നെ ഇൻവെർട്ടർ ഉണ്ടെങ്കിൽ ഇൻവെർട്ടറും കൂടി ഓഫ് ചെയ്യണം. പിന്നെ ഒരു രീതിയിലും കറണ്ട് ഈ ഭാഗത്തേക്ക് വരുമെന്ന് പേടിക്കേണ്ട. അപ്പോൾ അറിഞ്ഞൂടാത്തവർക്കാണല്ലോ കറണ്ട് കാണുമോ എന്നൊക്കെ ഉള്ള പേടി ഉണ്ടാവുക. സ്വിച്ച് ഓഫ് ചെയ്താലും കറണ്ട് കാണുമോ എന്നൊക്കെ ഉള്ള പേടി ഉണ്ടാവുക. അപ്പോൾ അങ്ങനെയുള്ളവരുടെ അടുത്താണ് ഈ മെയിൻ സ്വിച്ച് ഓഫ് ചെയ്യണം, അതുപോലെ LCB ഓഫ് ചെയ്യണം എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ നമ്മൾ ജസ്റ്റ് സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ഈ രീതിയിൽ എടുത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിനകത്ത് 2 വയറുകളാണുള്ളത്. അപ്പോൾ അതിൻ്റെ കളറൊന്നും നോക്കേണ്ട ഒരു കാര്യമില്ല. അത് ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് അതിലേക്ക് കണക്ട് ചെയ്യാം. അതിന് മുമ്പിട്ടായിട്ട് ആ ഒരു സീലിംഗ് ഡോസിൻ്റെ അടപ്പ് നമ്മൾ ഈ രീതിയിൽ ഇതിൽ ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ അകത്തു കൂടിയാണ് ആ ഒരു വയറിനെ നമ്മൾ പുറത്തേക്ക് എടുത്തതിന് ശേഷം, കാരണം എന്നെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു അടപ്പ് അടയ്ക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ അതിൻ്റെ അകത്തുകൂടി വേണം വയറെടുക്കാൻ. ഈ രീതിയിൽ അകത്തുകൂടി വയറെടുത്തതിന് ശേഷം ആ ഒരു സ്ക്രൂ ലൂസ് ചെയ്തിട്ട് അതിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ടൈറ്റ് ചെയ്ത് കൊടുക്കണം. ലൂസ് കോൺടാക്റ്റ് ഒന്നും വരരുത്. അതുപോലെ രണ്ടാമത്തെ വയറും ആ ഒരു ഹോളിൻ്റെ അകത്തുകൂടി എടുത്തതിന് ശേഷം, സൈഡിൽ കൂടി എടുക്കാൻ ഗ്യാപ്പുണ്ട്, ആ സൈഡിൽ കൂടി എടുത്തതിന് ശേഷം ആ ഒരു രണ്ടാമത്തെ പൊളാരിറ്റിയിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിനകത്ത് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ന്യൂട്രലും അതുപോലെ ഒരു ഫേസുമാണ്. അപ്പോൾ 2 പൊളാരിറ്റിയിലേക്ക് നമ്മൾ വയർ കണക്ട് ചെയ്തതിന് ശേഷം ആ ഒരു അടപ്പ് അടച്ചു കൊടുക്കുക. കണ്ടോ, ഇതിന് 2 ലോക്കുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ ഇത് ജസ്റ്റ് ഒന്ന് തിരിച്ചാൽ തന്നെ അത് ലോക്കായി അടയുന്നതാണ്. അപ്പോൾ ഈ ഒരു LED ട്യൂബിന് കറണ്ട് ചാർജും വളരെ കുറവാണ്. അതുപോലെ തന്നെ വളരെ ലൈറ്റ് വെയ്റ്റുമാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ കൂടെ കിട്ടുന്ന ഈ ഒരു ക്ലാമ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ യൂസ് ചെയ്യാതെ നമ്മൾ ഈ ഒരു ഡബിൾ സൈഡ് ടേപ്പ് ഉപയോഗിച്ചിട്ടാണ് ഇതിനെ ഇപ്പം ഭിത്തിയിൽ സെറ്റ് ചെയ്തേക്കുന്നത്. ഈ ഒരു ടേപ്പിന് 10 രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു ടേപ്പ് ഉപയോഗിച്ചിട്ടാണ് നമ്മളിപ്പോൾ ഈ ഒരു ട്യൂബിനെ ഭിത്തിയിൽ സെറ്റ് ചെയ്തേക്കുന്നത്. അതുപോലെ തന്നെ ഇത് നല്ല സെറ്റായിട്ടാണ് ഇരിക്കുന്നത്. ഇത് പിടിച്ച് ഇളക്കിയാൽ തന്നെ ഇളവത്തൊന്നുമില്ല. അതുപോലെ ഇനി നിങ്ങൾക്ക് ഇത് ഇളക്കണമെന്നുണ്ടെങ്കിൽ ഒരു ടെസ്റ്റർ ഉപയോഗിച്ചിട്ട് ആ ഒരു ടേപ്പിനെ അവിടെ നിന്ന് കുത്തി ഇളക്കി കഴിഞ്ഞാൽ നമുക്കിത് സിമ്പിളായിട്ട് ഇളക്കി എടുക്കാനും സാധിക്കും. അല്ലാതെ ഇത് ഒരു കാരണവശാലും ഇളകി വീഴത്തൊന്നുമില്ല. ഇനി നമുക്ക് സ്വിച്ച് ഓൺ ചെയ്തൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പോൾ ട്യൂബ് ഇവിടെ വർക്കായിട്ടുണ്ട്. നല്ല വെളിച്ചമാണ്. അപ്പോൾ നമ്മൾ 9 വാട്ട്സിൻ്റെ LED ബൾബുകളൊക്കെ ഉപയോഗിക്കുന്ന സ്ഥലത്ത് വേണമെങ്കിൽ നമുക്ക് ബൾബ് ഇളക്കി മാറ്റിയിട്ട് ഈ ഒരു ട്യൂബ് സെറ്റ് ചെയ്യാൻ സാധിക്കും. ആ ഒരു വയറിലേക്ക് കണക്ട് ചെയ്ത് കൊടുക്കുന്ന, ഹോൾഡറിലേക്ക് ഇട്ട് കൊടുക്കുന്ന ഒരു കണക്ടർ നമുക്ക് കടയിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും. ആ ഒരു കണക്ടർ ഉപയോഗിച്ചിട്ട് നമുക്ക് ആ ഒരു ബൾബിൻ്റെ ഹോൾഡറിലേക്ക് തന്നെ ഈ ഒരു ട്യൂബിനെ ട്യൂബ് നമുക്ക് കണക്ട് ചെയ്യാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ വെളിച്ചം വേണം എന്നുള്ള സ്ഥലത്ത് നമുക്ക് ഇതുപോലെ 20 വാട്ട്സിൻ്റെ അല്ലെങ്കിൽ 24 വാട്ട്സിൻ്റെ ഒരു ട്യൂബ് ലൈറ്റ് മേടിച്ച് ഈ രീതിയിൽ സെറ്റ് ചെയ്ത് കൊടുത്താൽ മതിയാവും. വളരെ സിമ്പിളാണ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. താങ്ക് യു ഫോർ വാച്ചിങ്.